മോളെ, കാപ്പി കുടിക്കാതെ പോവാണോ? മോക്ക് ഇഷ്ടപ്പെട്ട ഇടിയപ്പം കടലക്കറി അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെടുത്ത് കഴിച്ചിട്ട് പോ മോളെ. ഞാൻ നിങ്ങളോട് പറഞ്ഞോ എനിക്ക് വേണ്ടി ഇടിയപ്പം കടലക്കറി ഉണ്ടാക്കാൻ? നിങ്ങൾ ഉണ്ടാക്കിയതേ എനിക്ക് വേണ്ട, നിങ്ങൾ തന്നെ അങ്ങ് കഴിച്ചാ മതി. രാവിലെ വിശന്നിരുന്നൂടെ മോളെ? മോള് കുറച്ചെങ്കിലും എടുത്ത് കഴിച്ചിട്ട് പോ. നിങ്ങളോടൊന്നും വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്? ദേ, നിങ്ങൾ കൂടുതൽ അമ്മ ചമ്മഞ്ഞ് അഭിനയിക്കല്ലേ. നിങ്ങൾ എന്റെ അമ്മായിയമ്മയാ, അത് ഓർമ്മ വേണം. പട്ടിണി ഇരിക്കരുതെന്ന് മാത്രമല്ലേ മോളെ അമ്മ പറഞ്ഞുള്ളൂ. അതിന് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, കൂടുതൽ എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. മോളെ, ഈ ടിഫിൻ എങ്കിലും ഒന്ന് കൊണ്ടുപോ. വേണ്ടെന്നല്ലേ പറഞ്ഞത്? ഹോ, തല വേദനിച്ചിട്ട് വയ്യ. മോളെ, മോൾക്ക് വയ്യേ? അമ്മ ചായ എടുത്തിട്ട് വരട്ടെ? നിങ്ങൾക്ക് കണ്ടറിഞ്ഞൂടെ വയ്യെന്ന്? പിന്നെ ഇങ്ങനെ ചോദിക്കണോ? പോയി ചായ എടുത്തിട്ട് വന്നൂടെ? ദാ മോളെ, ചായ കുടിക്ക്. ഓ, എന്തൊരു ചൂടായത്! നിങ്ങൾക്കൊന്ന് ആറ്റിക്കൊണ്ട് വന്നൂടെ ബാക്കിയുള്ളവരുടെ വാ പൊള്ളിക്കാനായിട്ട്? ഹലോ മോളെ, നിനക്ക് സുഖമാണോ? എന്തു സുഖം? അസുഖം ഇല്ലെന്നേ ഉള്ളൂ. ഈ നശിച്ച പ്രൈവറ്റ് ജോലി ചെയ്ത് ഞാൻ മടുത്തു. എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം. അതിന് എനിക്ക് അമ്മ കുറച്ച് പൈസ തരണം. കാശോ? ഇനി കാശൊന്നും തരാൻ ഞങ്ങളുടെ കയ്യിലില്ല. ഉള്ള കാശ് നുള്ളിപ്പറിക്കാണ് നിന്നെ കെട്ടിച്ചു വിട്ടത് തന്നെ. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്കിപ്പോ കല്യാണം വേണ്ടെന്ന്. പിന്നെ എന്തിനാ എന്നെ നിർബന്ധിച്ച് കെട്ടിച്ചത്? എനിക്കൊന്നും അറിയണ്ട. എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് കാശ് ഒപ്പിച്ച് തന്നേ പറ്റത്തുള്ളൂ. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി ഒരു ചില്ലി കാശ് നിനക്ക് തരാൻ പറ്റില്ല. ഇനി ഇതിന്റെ പേരും പറഞ്ഞ നീ എന്നെ വിളിക്കണ്ട. മോളെ, എന്താ ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? ദാ മോളെ, അമ്മയുടെ കുറച്ച് സ്വർണ്ണ. മോളിത് കൊണ്ടുപോയി വിൽക്കോ, പണയം വെക്കോ, എന്താന്ന് വെച്ചാ ചെയ്തോ. എന്നിട്ട് മോൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു ബിസിനസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യേ. ഈ അമ്മയ്ക്ക് ഉറപ്പുണ്ട് മോൾ എന്തായാലും സക്സസ് ആവുമെന്ന്. കല്യാണം കഴിച്ചെന്ന് കരുതി മോളുടെ സ്വപ്നങ്ങളൊന്നും മാറ്റി വെക്കണ്ട. അമ്മേ, ഞാൻ സോറി അമ്മേ. ഞാൻ അമ്മേനെ മനസ്സിലാക്കാതെ എന്തൊക്കെയോ ആവശ്യമില്ലാത്ത വിളിച്ചു പറഞ്ഞു. മോളൊന്നും പറയണ്ട. മോളുടെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞതല്ലേ. ഞാനത് അപ്പൊ തന്നെ അങ്ങ് മറന്നു. മോളൊരു കാര്യം ചെയ്യ്, ഈ ചായ കുടിച്ചിട്ട് കുറച്ചു നേരം ചെന്ന് കിടക്ക. ഞാൻ അപ്പോഴത്തേനും മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. ചെല്ല്, കൂടുതലൊന്നും ആലോചിക്കണ്ട.